സ്വിമ്മിങ് പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ ക്രോസിന്റെ മത്സരമെന്നോട് തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ന്യൂ വീഡിയോ. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ സുൽത്താൻ ഗാരേജിൻ്റെ Z1 V2നെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വണ്ടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാകാൻ കാരണം ഈ വണ്ടിയിലത്തെ ഡ്രീം കാച്ചറും പിന്നെ ഇതിൻ്റെ മാലിയും തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് വൺ മോഡുകളിലെല്ലാം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ആ തരത്തിലാണ് അതിൻ്റെ മാലിയൊക്കെ നീങ്ങാറ്. പിന്നെ ഡ്രീം ക്യാച്ചർ അധികം വണ്ടിയിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ വണ്ടിയിലത്തെ ഡ്രീം ക്യാച്ചർ എന്ന് പറഞ്ഞാൽ വണ്ടി സഡൻ ബ്രേക്കൊക്കെ ഇടുമ്പോൾ നല്ല മാതിരി ആടുന്നുണ്ട്. പിന്നെ മാല എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെയാണ് ആടുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലത്തെ ഓരോ ആനിമേഷൻ കീസും എന്തിനാണെന്ന് നോക്കാം. ആദ്യത്തെ ആനിമേഷൻ കീ എൻജിൻ കവറിൻ്റെയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആനിമേഷൻ കീ എന്ന് പറയുന്നത് ആ റിബൺ അടിക്കുന്നതിൻ്റെയാണ്. ഇനി മൂന്നാമത്തെ ആനിമേഷൻ കീ എന്ന് പറയുന്നത് വണ്ടിയുടെ ഡോറിൻ്റെയാണ്, ഡ്രൈവർ സീറ്റിൻ്റെ അടുത്ത ഡോറുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടിയിലത്തെ ലൈറ്റ് വർക്കുകൾ നോക്കാം. അപ്പോൾ അതിന് ആദ്യം നൈറ്റ് മോഡ് ഇട്ടിട്ട് നമുക്ക് ലൈറ്റ് വർക്കുകളെല്ലാം നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ലൈറ്റ് ഓണാക്കാൻ പോവുകയാണ്. ലൈറ്റ് ഓണാക്കി ഇനി ആ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പവർഫുള്ളാണ് സാധനം. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ ചുറ്റൊന്ന് നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻറ്റീരിയറിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾ ചുറ്റുമുള്ള ലൈറ്റ് വർക്കുകൾ കാണേണ്ടതില്ല. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ലൈറ്റ് വർക്ക് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇത്രയും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.